അതിന്റെ ഭാഗമായിട്ട് അംഗൻവാടി ഫെസ്റ്റാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. എല്ലാവരും വളരെ ആകാംക്ഷയോടെ ഇരിക്കുകയാണ്. കുട്ടികൾ ഉച്ച സമയം ഉറങ്ങുന്ന സമയമാണ്. ഒട്ടും വൈകുന്നില്ല. ഞാൻ കർത്തവ്യത്തിലേക്ക് എടുക്കുക. അന്ന് യോഗത്തിന്റെ അധ്യക്ഷൻ അജാസ് യൂസഫിനെ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഉദ്ഘാടനം ചെയ്യുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് ഷിജി ഷാജി അവരുടെ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അടക്കമുള്ള ജനപ്രതിനിധികളെ ഒറ്റവാക്കിൽ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ICDS സൂപ്പർവൈസർ മായ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. CDS ചെയർപേഴ്സൺ ലൈല അബ്ദുൽ ഖാദർ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. മറ്റ് സദസ്സിലിരിക്കുന്ന എല്ലാ മാതാപിതാക്കള്, സഹോദരി സഹോദരങ്ങള്, പിഞ്ചു കുട്ടികള് എല്ലാവർക്കും ഒറ്റവാക്കിൽ ആശാവർക്കറ്, അംഗൻവാടി ടീച്ചർമാര്, ഹെൽപ്പർമാര്, എടുത്തു പറയേണ്ട അവർ തന്നെയാണ്. ബിന്ദു അവിടെ ഇരുന്ന എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗത ആശംസകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. ഈ വലിയ വേളയിൽ ഇനി പ്രത്യേക ഒരു സംസാരത്തിന് ആവശ്യമില്ല എന്ന് കരുതുന്നു. നിങ്ങളെല്ലാവരോടും അനുവാദത്തോടുകൂടി ഈ അംഗൻവാടി ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യുന്നതിന് ബഹുമാനാദരം നിറഞ്ഞ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഷിജി ഷാജി അവരുടെ എല്ലാവരോടും ക്ഷണിക്കുന്നു. യോഗത്തിന്റെ അധ്യക്ഷൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അജാസ്, അച്ചമനൂർ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ജോബി ഐസക്, ജനപ്രതിനിധികൾ, CDSന്റെ ചെയർപേഴ്സൺ ലൈല അബ്ദുൽ ഖാദർ, ICDS സൂപ്പർവൈസറുമായ പ്രിയമുള്ള അംഗൻവാടി ടീച്ചേഴ്സ്, കുട്ടികളെ, മാതാപിതാക്കളെ എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് രാവിലെ മുതലാണ് നമ്മുടെ പരിപാടി ഇവിടെ ആരംഭിച്ചത്. സ്വപ്ന കൂടാരം എന്ന പേരിൽ ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവം തൊട്ട് മുമ്പ് ഒരു 2 മണിയോടുകൂടി ഇവിടെ അവസാനിച്ചു. അതിനുശേഷമാണ് നമ്മൾ അംഗൻവാടി ഫെസ്റ്റ് ഇവിടെ തുടങ്ങാനായിട്ട് ആരംഭിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഇപ്പോൾ കുട്ടികളെല്ലാവരും വളരെ ക്ഷീണിതരാണ്, ഉറങ്ങുന്ന സമയമാണ്. അതുകൊണ്ട് ഈ പരിപാടി എത്രയും വേഗം നടത്തി നമുക്ക് പെട്ടെന്ന് തന്നെ തീർക്കേണ്ടതുണ്ട്. 19 അംഗൻവാടികളാണ് നമുക്കുള്ളത്. ഈ അംഗൻവാടികളിലെ എല്ലാ അംഗൻവാടികളിലെ കുട്ടികളുടെയും പ്രോഗ്രാമുകൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ആശംസകൾ അറിയിക്കുകയും അതോടൊപ്പം തന്നെ അംഗൻവാടി ഫെസ്റ്റിന്റെ ഉദ്ഘാടന കർമ്മം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഈ കർമ്മപരിപാടിയിൽ ആശംസകൾ അറിയിക്കുന്നതിന് വേണ്ടി CDS ചെയർപേഴ്സൺ ലൈല അബ്ദുൽ ഖാദറെ ക്ഷണിച്ചോളൂ. ബഹുമാനപ്പെട്ട യോഗത്തിന്റെ അധ്യക്ഷ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അജാസ് യൂസഫ് അവർ, നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ബഹുമാനാദരവുകൾ നിറഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റ് ഷിജി ഷാജി അവർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, മറ്റ് ജനപ്രതിനിധികൾ, ഇതിലെല്ലാം ഉപരി നമ്മുടെ അസമനൂർ ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാ അംഗൻവാടികളുടെയും മുത്തുമണികൾ, നമ്മുടെ അംഗൻവാടി ടീച്ചേഴ്സ്, നമ്മുടെ ആശാ വർക്കേഴ്സ്, നമ്മുടെ കുട്ടികളുടെ കലാപരിപാടികൾ ആസ്വദിക്കാനെത്തിയിരിക്കും നമ്മുടെ കുഞ്ഞു മക്കള്, നാട്ടുകാര്, എല്ലാവർക്കും ഇന്ന് സന്തോഷത്തിന്റെ ദിനമാണ്. നമ്മുടെ അസമനൂർ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ 2 വർഷക്കാലമായി കലാപരിപാടികൾ കുട്ടികളുടെയും ഒന്നും അവതരിപ്പിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലായിരുന്നു. എന്തായാലും ഇന്ന് ഒരു സന്തോഷത്തിന്റെ ദിനത്തിൽ എല്ലാവർക്കും എല്ലാവിധ മംഗളങ്ങളും നേർന്നുകൊണ്ട് നമ്മുടെ കുഞ്ഞു മക്കളുടെ കലാപരിപാടികൾ കാണുവാൻ വേണ്ടി വളരെ ഉത്കണ്ഠയോടുകൂടി കാത്തിരിക്കുന്ന എല്ലാവർക്കും നന്മകൾ മാത്രം വരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ആശംസകൾ അറിയിക്കുന്നതിന് വേണ്ടി രണ്ടാം വാർഡ് പ്രതീക്ഷിക്കുകയും. എല്ലാവർക്കും നമസ്കാരം. ഈ അംഗൻവാടി ഫെസ്റ്റിന്റെ അധ്യക്ഷൻ ശ്രീ അജാസ് യൂസഫ്, ഉദ്ഘാടക പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി ഷിജി ഷാജി, സാറുമന്ന വൈസ് പ്രസിഡന്റ് ശ്രീ ജോബി ഐസക്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ ജനപ്രതിനിധികള്, അംഗൻവാടി ടീച്ചർമാര്, ആയമാര്, ആശാപ്രവർത്തകര്, പ്രിയപ്പെട്ട നാട്ടുകാര് എല്ലാവർക്കും നമസ്കാരം. നമ്മളെ കൊറോണ മൂലം കുറെ നാളുകളായി നമ്മുടെ അംഗൻവാടി ഫെസ്റ്റ് നടത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പൊ പൂർവാധികം നല്ല ഭംഗിയോടുകൂടി പരിപാടി നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ടീച്ചർമാരൊക്കെ നല്ല ഓടി ഒരാഴ്ചത്തോളം പ്രവർത്തിച്ചിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് ഈ സീസണില് ചുമയും ജലദോഷം ആണെങ്കിൽ പോലും ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ഡോക്ടറോട് പറയാം, എന്റെ ഡോക്ടറെ എനിക്ക് പെട്ടെന്ന് തന്നെ എന്റെ ചുമ മാറ്റി തന്നെ എനിക്ക് പഞ്ചായത്തിൽ പാടാനുള്ളതുകൊണ്ട് കുട്ടികൾ ആവേശത്തോടെ ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പൊ ഈ പരിപാടി സൂപ്പർ ഡ്യൂപ്പർ ആവുന്ന ഈ സദസ്സിന്റെ ഭാവിയിൽ കൊണ്ട് മനസ്സിലാക്കുന്നു. അപ്പൊ എല്ലാവരും സഹകരിച്ച് കോടതി മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ആശംസകൾ വെച്ച് സംസാരിക്കുന്നതിന് വേണ്ടി മൂന്നാം വാർഡ് മെമ്പർ അഡ്വക്കേറ്റ് ചിത്ര ചന്ദ്രനെ ക്ഷണിച്ചോളൂ. നമസ്കാരം. ഈ യോഗത്തിന്റെ അധ്യക്ഷൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അജാസ് യൂസഫ്, നമ്മുടെ എല്ലാം പ്രിയങ്കരെയും ബഹുമാനിയുമായ പ്രസിഡന്റ്
ഷിജി ഷാജി അവർ, വൈസ് പ്രസിഡന്റ് ജോബി ഐസക്, അതുപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായ ലത രാമേന്ദ്രൻ, ഗീത രാജീവ്, മെമ്പർ സുബേദ, പ്രദീപ്, ഷിജി ഷാജി, നമ്മുടെ ICT സൂപ്പർവൈസർ, ആശാ വർക്കർമാർ, അതുപോലെ അംഗനവാടി വർക്കേഴ്സ്, ഹെൽപ്പേഴ്സ്, പ്രിയപ്പെട്ട മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, പ്രിയപ്പെട്ടവരെ, ഇന്ന് ഒരുപാട് സന്തോഷമുള്ള ഒരു ദിവസമാണ്. നമുക്ക് സെലിബ്രേഷൻ ഡേ ആണല്ലേ. രാവിലെ മുതൽ നമ്മൾ സെലിബ്രേഷൻ സ്റ്റാർട്ട് ചെയ്തു, രാത്രിയോടെ അവസാനിക്കുന്ന ഒരു ദിവസമാണെന്ന്. ഒരുപാട് വെയിലത്ത് ഷീറ്റിനടിയിലാണ് ഇരിക്കുന്നതെന്നറിയാം, എങ്കിലും അതെല്ലാം വളരെ എൻജോയ്മെന്റോടുകൂടി നിങ്ങൾ കണ്ട് നമ്മുടെ കുട്ടികളുടെ പ്രോത്സാഹനത്തിന് വേണ്ടിയിട്ട് ഇരിക്കുന്നു. അംഗനവാടിയെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് സന്തോഷവും അഭിമാനവും കൊടുക്കുന്ന ഒരു ഇതാണ്. കാര്യം നമ്മുടെ സ്ത്രീകളുടെ ശാക്തീകരണത്തിന് വേണ്ടിയും അതുപോലെ തന്നെ കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു വിങ്ങാണ് അംഗനവാടി. നമ്മുടെ പൊതുപ്രവർത്തകരോടൊപ്പം തന്നെ നമ്മുടെ നാടിനും സമൂഹത്തിനും വേണ്ടി നല്ല രീതിയിൽ, എനിക്ക് 2 വാർഡിൽ ഇരുന്നിട്ട് അംഗനവാടി വർക്കേഴ്സിനെ പറ്റി വളരെ നല്ല രീതിയിൽ വ്യക്തമായിട്ട് അറിയാവുന്ന ഓരോരുത്തരും അവരവരുടെ കുഞ്ഞുങ്ങൾക്കും അതുപോലെ അഡോളസന്റ് കുട്ടികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും അങ്ങനെ നമ്മുടെ നാടിന്റെ എല്ലാ ആവശ്യത്തിനും വേണ്ടിയിട്ട് വളരെ സ്വന്തം കാര്യം പോലെ തന്നെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ഇവരെ എത്ര അഭിനന്ദിച്ചാലും മതി വരില്ല. അപ്പൊ നിങ്ങൾക്കൊരു ബിഗ് ഫാൻസ്. അതുപോലെ തന്നെ എല്ലാവർക്കും നിങ്ങൾ മുൻപിൽ നടത്തുന്ന ഈ പ്രോഗ്രാം ഒരു വൻ വിജയമാക്കിയെന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. 21 പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ നമുക്ക് അംഗൻവാടികൾക്ക് ഗ്യാസ് സ്റ്റവിന്റെ വിതരണം അതിലൊരു അംഗൻവാടികൾക്ക് നൽകിക്കൊണ്ട് പ്രവർത്തനോദ്ഘാടനം നടത്തുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, 8-10 വർഷം മുമ്പ് മേടിച്ച ഗ്യാസ് സ്റ്റവാണ് എല്ലാ അംഗൻവാടിയിൽ ഇരിക്കുന്നത്. അംഗൻവാടി ടീച്ചറുടെയും അവരുടെ നിരന്തരമായ നിർദ്ദേശം ഉൾപ്പെട്ടാണ് നമ്മൾ 2022-21 പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗ്യാസ് സ്റ്റവ് മേടിച്ചത്. അതിന്റെ വിതരണോദ്ഘാടനം ഇപ്പോൾ പ്രസിഡന്റ് നിർവഹിക്കും. ഇത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി അംഗൻവാടി ടീച്ചർ ലീഡർ ക്ഷണിച്ചുള്ളൂ. ഈ യോഗത്തിന് നന്ദി പറയുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗീത രാജീവിനെ ക്ഷണിച്ചു. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, നമ്മുടെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അജാസ് യൂസഫ്, നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഷിജി ഷാജി അവർ, വൈസ് പ്രസിഡന്റ് കണ്ണിലെ മാമന് കണ്ണിലെ വേണമെന്നോട് ചൊല്ലിയ ചങ്ങാതി
Thank you.
നിന്നെടുക്കെ വന്നെടുക്കും പെൺമറകളോളെ സമ്മതമോ കന്മതമോ നിക്കണ കണ്ണി പന്മടുക്കും പെൺമറന്നോളെ സമ്മതമോ കന്മതമോ നിൻ കട കണ്ണിയ